പിണറായി സർക്കാർ വീണ്ടും അധികാരത്തിൽ കയറിയത് വികസനം എന്ന വാക്ക് മുന്നിൽ വെച്ചായിരുന്നു. എന്നാൽ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ കയറിയപ്പോൾ തുടങ്ങി വെച്ച പദ്ധതികൾക്ക് പോലും രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ കയറിയിട്ട് തുടക്കം കുറിച്ചതുപോലുമില്ല. സത്യത്തിൽ രണ്ടാം തവണയും അധികാരത്തിൽ കയറിയപ്പോൾ ജനങ്ങളെ വിഡ്ഢികളാക്കി എന്ന് വേണമെങ്കിൽ പറയാം. പ്രളയക്കെടുതിയിൽ നിന്ന് കേരളത്തെ രക്ഷിക്കാൻ 3 വർഷം മുമ്പ് നെതർലാൻഡ് സന്ദർശിച്ച മുഖ്യമന്ത്രിയും സംഘവും റൂം ഫോർ റിവർ എന്ന ആശയവുമായാണ് മടങ്ങിയെത്തിയത്. എന്നാൽ പ്രളയത്തിൽ വീടുകൾ മുങ്ങുന്നതല്ലാതെ റൂം ഫോർ റിവർ പദ്ധതി ഇനിയും പ്രാവർത്തികമായിട്ടില്ല. പദ്ധതികൾക്ക് നൂതന ആശയങ്ങൾ തേടി മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും അടുത്ത മാസം വിദേശയാത്ര നടത്താനിരിക്കെ കഴിഞ്ഞ 6 വർഷത്തിനിടെ ഇതേ ആവശ്യങ്ങൾക്കായി നടത്തിയ 85 വിദേശയാത്രകൾ ഒന്നുപോലും ഫലം കണ്ടില്ലെന്നുമാണ് വിമർശനം. മുഖ്യമന്ത്രിക്ക് പുറമെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി, ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ്, ധനമന്ത്രി കെ എൻ ബാലഗോപാൽ, വ്യവസായ മന്ത്രി പി രാജീവ് എന്നിവരും വിവിധ രാജ്യങ്ങൾ സന്ദർശിക്കുമെന്നാണ് സൂചന. കഴിഞ്ഞ സർക്കാരിലും ഈ സർക്കാരിലുമായി ഏറ്റവും കൂടുതൽ വിദേശയാത്രകൾ നടത്തിയത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്, 15 തവണ. ഒന്നാം പിണറായി സർക്കാരിൽ മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ 13 തവണയും ഇ പി ജയരാജൻ 7 തവണയും വിദേശയാത്ര നടത്തി. അവിടെ റൂം ഫോർ റിവർ, ഇവിടെ വീടുകളിൽ പ്രളയം. പ്രളയക്കെടുതിയിൽ നിന്ന് കേരളത്തെ രക്ഷിക്കാൻ 3 വർഷം മുമ്പ് നെതർലാൻഡ് സന്ദർശിച്ച മുഖ്യമന്ത്രിയും സംഘവും റൂം ഫോർ റിവർ എന്ന ആശയവുമായാണ് മടങ്ങിയെത്തിയത്. എന്നാൽ പ്രളയത്തിൽ വീടുകൾ മുങ്ങുന്നതല്ലാതെ റൂം ഫോർ റിവർ പദ്ധതി ഇനിയും പ്രാവർത്തികമായിട്ടില്ല. പദ്ധതിയുടെ ഹൈഡ്രോ ഡൈനാമിക് പഠനത്തിന് ചെന്നൈ IIT കഴിഞ്ഞ വർഷം മാർച്ചിൽ ചുമതലപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ജനുവരിയിൽ അവർ ഇടക്കാല റിപ്പോർട്ട് നൽകിയെങ്കിലും അന്തിമ റിപ്പോർട്ട് ആയിട്ടില്ല. പഠന ചെലവായി കണക്കിലെടുത്തിട്ടുള്ളത് 1.38 കോടി രൂപ. ആദ്യഘടുവായി 81.42 ലക്ഷം കൈമാറി. വെള്ളത്തിലായത് 20.85 ലക്ഷം. 2019 മെയ്യിലാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അന്നത്തെ ചീഫ് സെക്രട്ടറി ടോം ജോസ്, ഇന്ത്യൻ അംബാസഡറായിരുന്ന വേണു രാജമണി, ചീഫ് സെക്രട്ടറിയായിരുന്ന വിശ്വാസ് മേത്ത എന്നിവരുൾപ്പെട്ട സംഘം നെതർലാൻഡ് സന്ദർശിച്ചത്. ചെലവഴിച്ചത് 20.85 ലക്ഷം രൂപ. പോയി കൊണ്ടുവന്ന പദ്ധതികളിലെ പാളിച്ചകൾ ഇവയൊക്കെയാണ്. പദ്ധതികൾക്ക് ആശയം തേടി മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും അടുത്ത മാസം വിദേശയാത്ര നടത്താനിരിക്കെ വിദേശങ്ങളിൽ നിന്ന് ആശയങ്ങൾ സ്വീകരിച്ചെങ്കിലും പാഴായ പദ്ധതികൾ ധാരാളമാണ്. കഴിഞ്ഞ 6 വർഷത്തിനിടെ പാഴായ പ്രധാന പദ്ധതികൾ ഇവയാണ്: പുഷ്പകൃഷി വികസനം, സമുദ്ര നിരീക്ഷണം, റൂം ഫോർ റിവർ, ഹൈഡ്രജൻ ഇന്ധന പദ്ധതി, ഇനിയും തുടങ്ങിവെച്ച് പാതി വഴിയിലായ ഒട്ടനവധി പദ്ധതികളുണ്ട്. എല്ലാം വെള്ളത്തിൽ വരച്ച് വരപോലെയായി. കുറേ പണം അതിനായി വെള്ളത്തിലാക്കിയെന്നും അല്ലാതെ ഒരു അവസാനവും കണ്ടിട്ടില്ല. ഇനിയും തുടങ്ങുക പോലും ചെയ്യാത്ത ഒട്ടനവധി പദ്ധതികളുണ്ട്.